ഇടുക്കിയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും വിജയം സുനിശ്ചിതമെന്നും ഇടുക്കി നിയോജക മണ്ഡലം UDF സ്ഥാനാർത്ഥി റോയ് കെ പൗലോസ് ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PT തോമസിന്റെ കല്ലറയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. വ്യാഴാഴ്ച രാത്രിയാണ് ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥിയായി റോയ് കെ പൗലോസിനെ പാർട്ടി പ്രഖ്യാപിച്ചത്. തുടർന്നാണ് ചെറുതോണിയിൽ മാധ്യമങ്ങളെ കണ്ടത്. ചെറുതോണി പുഴ കയ്യേറിയതുൾപ്പെടെ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും പട്ടയം നൽകുമെന്നാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പ്രധാനമായും മറുപടി നൽകിയത്. ഇവിടെ ജില്ലയിൽ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആരും അറിയാണ്ട് നടത്തിയിട്ടൊന്നുമല്ല. ഈ നാട്ടിൽ പഞ്ചായത്തില്ല, ഈ നാട്ടില് ഉദ്യോഗസ്ഥന്മാരില്ല, ഈ നാട്ടിൽ വില്ലേജ് ഓഫീസിലില്ല, താലൂക്ക് ഓഫീസില്ല, കളക്ടറേറ്റ് ഇല്ല. ഇവരൊക്കെ ഗവൺമെന്റിന്റെ ഭാഗം എന്ന് പറഞ്ഞത്. ഇവനാരും അറിയാണ്ടാണോ ഇവിടെ എല്ലാം 4 നില കെട്ടോ 10 നില കെട്ടോ കൊണ്ടിരിക്കും? ആരും അറിയാണ്ടാണോ? ഒരു രാത്രിയോട് ഇതൊക്കെ കെട്ടിപ്പോക്കാൻ പറ്റും? ഇന്നിവിടെ നിർമ്മാണം 64 കൂറനുസരിച്ചോ 93 കൂറനുസരിച്ചോ ഇടുക്കിയിൽ പട്ടയം കൊടുത്തിട്ടുള്ള ഭൂമിക്ക് ഈ ഗവൺമെന്റ് വന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ, ഒരു സ്ലാബുമില്ലാതെ, ഒരു നഷ്ടപരിഹാരമില്ലാതെ അവർ പണിതിട്ടുള്ള കെട്ടിടങ്ങൾക്ക് പട്ടയം കൊടുക്കും. LDF സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ സ്ഥാനാർത്ഥി ഉന്നയിച്ചത്. നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള കർഷകദ്രോഹ നടപടികൾ UDF പിൻവലിക്കും. ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് വെറും കള്ളപ്രചരണമാണെന്നും ഷോപ്പ് സൈറ്റുകൾക്കും ഏലപ്പട്ടയങ്ങൾക്കും ഇതുവരെ നിർമ്മാണ അനുമതി നൽകിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അന്തരിച്ച കോൺഗ്രസ് നേതാവ് PT തോമസിന്റെ ഉപ്പുതോട്ടിലെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ KPCC എക്സിക്യൂട്ടീവ് അംഗം AP ഉസ്മാൻ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, MK പുരുഷോത്തമൻ, വർഗീസ് വെട്ടിയാങ്കൽ, ജോയി കൊച്ചുകരോട്ട് തുടങ്ങിയ മുന്നണി നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, ഇടുക്കി വിഷൻ ന്യൂസ്, ഇടുക്കി.